ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല എളുപ്പത്തിലും രുചികരമായി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ ഇതിലേക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് അളവിൽ റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മളൊരു 1.5 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുക. പാല് നന്നായിട്ടൊന്ന് ചൂടായി വരണം. നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മളിത് നല്ലതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഇനി ഈ പാല് ഒരു 1.5 കപ്പ് എന്നുള്ളത് 1 കപ്പിലേക്ക് ഒന്ന് ആക്കി എടുക്കണം. അത്രത്തോളം ഒന്ന് വറ്റിക്കണം. അപ്പോൾ നമ്മളിത് വളരെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് റെഡിയായി കിട്ടും. ഇനി നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ചേർത്ത് വേണം നിങ്ങളിത് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ സൈഡ് ഭാഗത്ത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്ന ആ ഒരു രുചി വരുവേ. പാല് നന്നായി തിളച്ച് വറ്റി വന്നതിന് ശേഷം നമുക്കിത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങയാണ്. ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നിങ്ങൾ സാധാരണ തേങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാനിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഒട്ടും തന്നെ കളറ് മാറാതെ നമ്മൾ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് തയ്യാറാക്കി എടുക്കുകയല്ലേ, അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുത്താൽ മതി. കളറ് മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തേങ്ങയുടെ ചിരട്ടയോട് ചേർന്ന ഭാഗം എടുക്കാനും പാടില്ല. ഇനി നിങ്ങൾ മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഈ ഒരു പാലിൻ്റെ മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. നല്ലതുപോലെ അരഞ്ഞ് അത്യാവശ്യം തരിതരിപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഒരു പാൻ വെച്ച് കൊടുക്കുക. പാൻ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഒരു പ്രത്യേക ഫ്ലേവറുള്ള ഒരു സ്വീറ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരുന്ന ആ ഒരു റവയുണ്ടല്ലോ, അതൊന്ന് ചേർത്തിട്ട് നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ റവയൊന്ന് വറുത്തെടുക്കുക. അതുപോലെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒട്ടും തന്നെ കളർ ചേഞ്ച് ആകാതെ നല്ലതുപോലെ വറുത്തെടുക്കണം. ഒരു 1-2 മിനിറ്റ് അത്ര തന്നെ മതിയാകും. റവയൊക്കെ നല്ലപോലെ തന്നെ വറുത്ത് റെഡിയായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പാലും തേങ്ങയും കൊണ്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കുക. അതിനുശേഷം ഈ 2 കൂട്ടും കൂടെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. രണ്ടും കൂടെ നന്നായിട്ട് ചേർന്ന് കഴിയുമ്പോൾ ഇതിനൊരു പ്രത്യേക സ്മെല്ല് വരും. നല്ല ഇതുപോലെ നമുക്ക് വെന്തതായിട്ടുള്ളൊരു മണം വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് മധുരമല്ല കേട്ടോ, എന്നാൽ തീരെ കുറവുമല്ല. അത്യാവശ്യം ഒരു മീഡിയം മധുരം ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ലൂസായി വരും. അപ്പോൾ ഈ ഒരു പാകം വരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരല്പം ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇതിന് പകരം ബീട്രൂട്ടിൻ്റെ കളർ ചേർക്കാം, ക്യാരറ്റിൻ്റെ കളർ ചേർക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ കളറൊന്നും ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ പാനിൽ നിന്നൊക്കെ ഇതുപോലെ വിട്ട് വരുന്ന പരുവത്തിലൊന്ന് ഇറക്കി എടുത്തതിന് ശേഷം നമ്മളൊരു 4 ഏലക്കായ ഒന്ന് നന്നായിട്ട് പൊട്ടിച്ച് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒരല്പം പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതിയാകും. ഒരു 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നല്ല ചൂടായിരിക്കും ഈ ഒരു സമയത്ത്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ഇത് തയ്യാറാക്കി എടുക്കാൻ താല്പര്യം, ആ ഒരു ഷേപ്പിൽ നിങ്ങളിത് തയ്യാറാക്കി എടുക്കുക. ഞാനിപ്പം ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കി എടുത്തിട്ട് ഇതിൻ്റെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഭംഗിയല്ലേ. നമ്മൾ ഈ കടയിൽ നിന്ന് ബർഫിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ നമുക്ക് പല പല മോഡലിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ താല്പര്യം ആ ഒരു രീതിയിൽ നമുക്കിതെല്ലാം ആദ്യം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. ഇനി നമ്മൾ ആദ്യം 1/2 കപ്പ് തേങ്ങയുടെ കൂടെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയൊന്ന് കൂടുതൽ എടുത്തേക്കണേ. അപ്പം ആ ഒരു തേങ്ങ നമ്മൾ ഇതൊന്ന് ലാസ്റ്റ് ഇതൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്ത് മാറ്റി വെക്കുന്നത്. ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്യുന്ന സമയത്ത് നല്ല കടിക്കുന്ന സമയത്ത് നല്ലൊരു ക്രഞ്ചിനെസ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ തേങ്ങ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിത് ഓരോന്നും ഇതുപോലെ തേങ്ങയിലിട്ട് ഒന്ന് കോട്ടാക്കി എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണക്കമുന്തിരിയൊക്കെ ഇല്ലേ, അതാണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. കാണാനൊരു ഭംഗിയാണ്, പിന്നെ കഴിക്കുമ്പോഴും ഇങ്ങനെ ഇടയ്ക്കൊന്ന് കടിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലേ, അതിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മളിതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഈസിയായും ടേസ്റ്റിയായും തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നാളെ ഉച്ചയ്ക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.